ബുൾഡോസറുകൾ തലങ്ങും വിലങ്ങും പായുകയാണ് യു.പിയിൽ. വികസനത്തിന്റെ അടയാളമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുമ്പോൾ അങ്ങനെയല്ല, വെറുപ്പിന്റേതാണെന്ന് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പറയുന്നു. യു.പിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത എന്താണ്? അനധികൃത കയ്യേറ്റങ്ങൾ ഇടിച്ചു നിർത്തുന്നതിനായി ബുൾഡോസർ ഇറക്കുന്ന ട്രെൻഡിന് തുടക്കമിട്ടത് യു.പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മാഫിയ തലവനിൽ നിന്ന് രാഷ്ട്രീയക്കാരനായി മാറിയ ഫുൽപൂർ മുൻ MP അദീഖ് അഹമ്മദിന്റെ കെട്ടിടങ്ങൾ 2017 ഇടിച്ചു നിരത്തിയാണ് യോഗി ബുൾഡോസർ ബാബ എന്ന വിളിപ്പേര് നേടിയെടുത്തത്. 1.5 ലക്ഷം ഏക്കർ ഭൂമി ഇങ്ങനെ അന്ന് ഇടിച്ചു നിരത്തി. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ ഇത് ക്രമസമാധാന പാലനത്തിന്റെ ഒന്നാം പാഠമായി BJP സർക്കാർ ഉയർത്തിക്കാട്ടി. യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയ വിജയമെന്ന് കണ്ടതോടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും അതേ വഴി സ്വീകരിച്ചു. ബുൾഡോസർ ബാബയ്ക്ക് കൂട്ടായി ബുൾഡോസർ മാമയും. അനധികൃത കെട്ടിടം പൊളിക്കാനെന്ന് പറഞ്ഞ് നിരത്തിലിറങ്ങിയ ബുൾഡോസറിനെ പിന്നീട് കാത്തിരുന്നത് വിവാദങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സർക്കാരുകൾ ബുൾഡോസറുകൾ ഇറക്കി. ഇക്കഴിഞ്ഞ രാമനവമിക്ക് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, കർണാടക, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ തോതിൽ അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടായി. മധ്യപ്രദേശിലെ ഖർഗോനിലായിരുന്നു രൂക്ഷമായ കലാപമുണ്ടായത്. ബുൾഡോസർ ഇറക്കാൻ ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാർ ഉത്തരവിട്ടു. ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞവരെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ 16 വീടുകളും 29 കടകളും മണിക്കൂറുകൾക്കുള്ളിൽ ഇടിച്ചു നിരത്തപ്പെട്ടു. പിന്നാലെ ഡൽഹിയിൽ ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് അക്രമമുണ്ടായപ്പോഴും ബുൾഡോസറുകൾ ഇറങ്ങി. ജഹാംഗീർപുരിയിൽ ഒടുവിൽ 400-ലേറെ പോലീസുകാർ ഇറങ്ങി പണിപ്പെട്ടാണ് ക്രമസമാധാനം വീണ്ടെടുത്തത്. നുപൂർ ശർമ്മയുടെ പ്രവാചക വിരുദ്ധ പരാമർശത്തെ തുടർന്ന് സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. പരാമർശത്തിനെതിരെ പ്രയാഗ്രാജിലും സെഹ്റാൻപൂരിലും ഹാത്രസിലും മൊറാദാബാദിലുമെല്ലാം പ്രതിഷേധമുയർന്നു. 304 കേസുകൾ പ്രതിഷേധക്കാർക്ക് എടുത്തതിന് പിന്നാലെ കാൺപൂരിലും സെഹ്റാൻപൂരിലും പ്രയാഗ്രാജിലും ബുൾഡോസറുകൾ ഇറങ്ങി. നിരവധി കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തപ്പെട്ടു. പ്രതിഷേധിച്ച ഇസ്ലാം മത വിശ്വാസികളുടെ വീടുകളും കടകളുമാണിതെന്ന് ഒരു പക്ഷം ആരോപിക്കുന്നു. വെറുപ്പിന്റെ ബുൾഡോസർ നിർത്തിവെക്കാൻ യോഗിയോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. അഖിലേഷ് യാദവും യോഗി സർക്കാരിന്റെ ബുൾഡോസർ ഭരണത്തിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട്. തന്റെ ഭൂമാഫിയ വിരുദ്ധ ടാസ്ക് ഫോഴ്സ് മാഫിയകളുടെ പക്കലുണ്ടായിരുന്ന 2000-ഓളം പ്രോപ്പർട്ടികൾ ഇടിച്ചു നിരത്തിയെന്ന് യോഗി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ബുൾഡോസർ ഇടിച്ചു നിരത്തിയ കെട്ടിടങ്ങളും വീടുകളും ഭൂരിഭാഗവും ന്യൂനപക്ഷങ്ങളുടേതാണെന്ന ആക്ഷേപം ശക്തമാണ്. കലാപമുഖമുള്ള കെട്ടിടങ്ങൾ കണ്ടെത്തി നശിപ്പിക്കണം എന്നായിരുന്നു നോർത്ത് ഡൽഹി മേയറോട് BJP ആവശ്യപ്പെട്ടത്. കെട്ടിടത്തിന്റെ കലാപമുഖം എന്ന് പറഞ്ഞാൽ എന്താണെന്നും തിരിച്ചറിയാൻ എന്താണ് അടയാളം എന്നുമുള്ള ചോദ്യം മാത്രം അവശേഷിക്കുന്നു.